മോളെ, നീ ഇങ്ങനെ വിഷമിക്കാതെ. വിചാരിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങളും നടന്നത്. സമ്മതിച്ചു. പക്ഷേ ഒരു കാര്യം നന്ദമോള് മറക്കുന്നു, അല്ലെങ്കിൽ അക്കാര്യത്തില് നീ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ പോകുന്നു. നീ ഒരു അമ്മയാവാൻ പോവല്ലേ. പിങ്കിയുടെ വയറ്റിലുള്ളത് നിന്റെ കുഞ്ഞല്ലേ. നിങ്ങളുടെ ജീവന്റെ പാതി 9 മാസവും 9 ദിവസവും മാത്രമേ പിങ്കിയുടെ ഗർഭപാത്രത്തിന് ആ കുഞ്ഞിനെ പിടിച്ചു നിർത്താൻ കഴിയൂ. അത് കഴിഞ്ഞാൽ ആ കുഞ്ഞ് നിങ്ങളുടേത് മാത്രമല്ലേ. അവിടെ പിന്നെ മറ്റാർക്ക് എന്ത് അവകാശമുള്ളത്? സത്യം പറഞ്ഞ എന്റെ പൊന്നുമോള് ഇപ്പൊ സന്തോഷിക്കാ വേണ്ടത്. ഒരു കുഞ്ഞ് ജനിക്കാൻ സാധ്യതയില്ലാത്ത നിന്റെ കുഞ്ഞ പിറവി കാത്ത് കഴിയുന്നത്. പിങ്കി എന്നല്ല, ലോകത്തെ ഏത് സ്ത്രീയാണ് ആ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ ചുമക്കുന്നെങ്കിലും നീ ആ സ്ത്രീയെ സ്നേഹിക്കാൻ കടമയുള്ളവളാ. 9 മാസവും വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവളാ. എന്തുകൊണ്ടാ? അത് നിന്റെ കുഞ്ഞാണ് ആ വയറ്റിൽ വളരുന്നത്. നീ കൊടുക്കുന്ന സ്നേഹമാ ആ കുഞ്ഞിന് കിട്ടുന്നത്. നീ കൊടുക്കുന്ന പരിഗണന ആ കുഞ്ഞിനെയാ സ്പർശിക്കുന്നത്. ശരിയല്ലേ നന്ദ? അമ്മ പറഞ്ഞ ശരിയല്ലേ? നമ്മുടെ കുഞ്ഞ്, അത് ആരുടെ വയറ്റിൽ കിടന്നാലും നമ്മുടെ മാത്രം കുഞ്ഞ്. അതിനെ സ്നേഹിക്കാൻ നമുക്ക് മറ്റൊന്നും തടസ്സമല്ല. ഗൗതം സർ, ശരിയാണ്. പക്ഷേ എനിക്കെന്തോ ശരിയല്ലെന്ന്. ഏറ്റവും വലിയ സ്വപ്നമല്ലേ നമ്മുടെ കുഞ്ഞ്. അത് ഓർക്കുമ്പോ നീ പൊരുത്തപ്പെടും, ഞാനും പൊരുത്തപ്പെടും. നന്ദ, വേറൊന്നും ആലോചിക്കണ്ട. 9 മാസം അത് കഴിഞ്ഞ നമ്മുടെ മാത്രമായ ഒരു കുഞ്ഞ്. മനസ്സിലായി. മറ്റെല്ലാം ഞാൻ മറക്കുക. നമ്മുടെ കുഞ്ഞിനെ ഓർത്ത്. എന്റെ ഭാഗം.